സമ്പത്തുള്ളവനല്ല, മനസ്സിൽ സമാധാനമുള്ളവനാണ് യഥാർത്ഥ സമ്പന്നൻ. ഒരു പട്ടണത്തിൽ ഒരു ചുണ്ടലി താമസിച്ചിരുന്നു. വലിയ വീടും വലിയ സ്റ്റോറും ഇഷ്ടം പോലെ ഭക്ഷണവും. അവനങ്ങനെ സുഖമായി ജീവിച്ചു വരവേ അവന് ഗ്രാമത്തിലുള്ള തൻ്റെ അനുജനെ കാണണമെന്ന് തോന്നി. അങ്ങനെ അവൻ ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. അനുജന് ചേട്ടനെ കണ്ടപ്പോൾ വലിയ സന്തോഷമായി. നെല്ലും ഗോതമ്പും ഒക്കെ നൽകി ചേട്ടനെ സൽക്കരിച്ചു. ചേട്ടന് ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല. "നീ ഇപ്പോഴും ഈ പഴഞ്ചൻ ജീവിതമാണോ നയിക്കുന്നത്? നീ എൻ്റെ കൂടെ വാ പട്ടണത്തിലേക്ക്. അവിടെ എന്ത് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണമാണെന്ന്." അനുജന് സന്തോഷമായി. പിറ്റേന്ന് രണ്ടുപേരും കൂടി പട്ടണത്തിലേക്ക് തിരിച്ചു. സന്ധ്യയാകാൻ കാത്തിരുന്നു. സ്റ്റോറിലേക്ക് എത്തി ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടം പോലെയിരിക്കുന്നു. രണ്ടുപേരും കഴിക്കാൻ തുടങ്ങിയപ്പോൾ അതാ വലിയൊരു നായ്ക്കുട്ടി തടിച്ചു കൊഴുത്ത്. നായയെ കണ്ടതേ രണ്ടുപേരും പേടിച്ച് ഒളിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ പട്ടണവാസിയായ ചുണ്ടലി പറഞ്ഞു, "ഇത് സാരമില്ല, ഇവിടെ വളർത്തുന്ന നായ തന്നെയാണ് എന്ന്." അവർ വീണ്ടും സ്റ്റോറിലേക്ക് ഇറങ്ങി. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴേ അതാ വീണ്ടും മ്യാവ് മ്യാവ് എന്ന വലിയൊരു പൂച്ച. രണ്ടുപേരും പേടിച്ച് ഓടി മാളത്തിലൊളിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പട്ടണവാസിയായ ചുണ്ടലി പറയാണ്, "ഇതും സാരമില്ല, ഇതും ഇവിടുത്തെ പൂച്ച തന്നെയാണ്. പിടി കൊടുക്കാതെ നോക്കിയാൽ മതി എന്ന്." ഇത്രയുമായപ്പോൾ ഗ്രാമവാസിയായ ചുണ്ടലി പറഞ്ഞു, "കൊച്ചേട്ടാ, ഞാൻ പോകുക. അരവയറും പട്ടിണിയുമാണെങ്കിലും ഗ്രാമത്തിലെ ജീവിതം തന്നെയാണ് എനിക്ക് മനസ്സമാധാനം നൽകുന്നത്." സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. എങ്കിലും മനസ്സമാധാനം ഇതുവരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനിയും തുടർന്നും ലഭിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴീടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴീടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴീടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴീടങ്ങഴി മണ്ണുണ്ട്.